ഗൈസ് നമ്മൾ ഇത്രയും കാലം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് ഇതേപോലത്തെ സാധാ ലോക്കാണ്. എന്നാൽ നിങ്ങൾ ഇപ്പൊ ഈ താഴെ കാണുന്ന വീഡിയോ ഉണ്ടോ, അലഹാറുള്ള ലോക്കോ? എൻ്റെ പൊന്നെ. ഓക്കെ, ഇത് നമ്മുടെ അടുത്ത് സാധനം എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. യെസ്, അപ്പോൾ നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാണപ്പോൾ നമ്മൾ പറഞ്ഞ ആ വീരൻ. ഓ, ബാറ്ററി ഉണ്ട്. ബാറ്ററി ഇതാ, ഈ ബാറ്ററി ഇതിനകത്ത് ഫിറ്റ് ചെയ്യണം തോന്നുന്നു കേട്ടോ. ഇത് ഇതിൻ്റെ ചാവി, 3 ചാവി ഉണ്ട്. സാധാരണ ലോക്കിൽ വരുന്ന പോലെ തന്നെ 3 ചാവി കൊടുത്തിട്ടുണ്ട്. ഇതെങ്ങനെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. തുറക്കണം. ഓക്കെ, ബാറ്ററി ഇതിൻ്റെ ഈ താഴെ പോർഷനിലാണ് ബാറ്ററി ഇടേണ്ടത്. നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. സാധാരണ ലോക്ക് ഒരു സൈഡ് മാത്രമേ തുറക്കാൻ പറ്റൂ. ഇത് 2 സൈഡും തുറന്നു വന്നിട്ടുണ്ട്. ഇതിനകത്ത് 2 സ്ക്രൂ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്താണ് സ്ക്രൂ. അപ്പോൾ സ്ക്രൂ നമുക്ക് അയക്കണം. ഗായ്സ്, ഇതിനകത്ത് എന്താണ്? ഇതിനകത്ത് ഇതാണ് സെറ്റപ്പ്. ഇത് സ്പീക്കറാണ് വരുന്നത്. സ്പീക്കർ താഴെയാണ് വരുന്നത്. ഇവിടെയാണ് ബാറ്ററി ഇടേണ്ടത് കേട്ടോ. ഇവിടെയാണ് ബാറ്ററി ഇടുക. ബാറ്ററി അവർ രണ്ട് സെറ്റ് ബാറ്ററി തന്നിട്ടുണ്ട്. ഈ സെറ്റ് മുഴുവൻ ഇതിനകത്ത് നമുക്കിത് ഇതിനുള്ളിൽ ഫിറ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ക്ലോസ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്യണം. നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ജസ്റ്റ് ടച്ച് ചെയ്താൽ തന്നെ ഈ അലാറം അടിയും കേട്ടോ. സംഭവം പൊളിയാ കേട്ടോ. ഓക്കെ, ഇത് ജസ്റ്റ് പുള്ള് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഭയങ്കര കരച്ചിലായിരിക്കും. എന്തായാലും നമുക്കൊന്ന് ഡോറിൽ ഫിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇതിൻ്റെ ഈ ഡോറിനകത്തൊന്ന് ഫിറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം എങ്ങനെ ഉണ്ട്. ഒക്കെ ഇപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നളിയാ. ഇപ്പോൾ സാധനം നിന്നു. ഇനിയിപ്പോൾ ഇത് ആരെങ്കിലും വന്നിട്ട് ഇതിൻ്റെ മുകളിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും നമ്മൾ നോക്കാം. ആരെങ്കിലും വന്നിട്ട് ഇത് പൊട്ടിക്കാൻ നോക്കി കഴിഞ്ഞാൽ സംഭവം സൂപ്പറായിട്ടോ. നമുക്ക് വീടിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വണ്ടിയുടെ മുകളിലൊക്കെ സുഖമായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം ഉപകാരമുള്ള സാധനമാണ്. കണ്ടോ, ജസ്റ്റ് ഇളകിയാൽ തന്നെ സാധനം വർക്കാവും. ഇതിൻ്റെ അകത്തൊരു സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് ഇത് നമ്മൾ ഇതങ്ങോട്ട് ഇടുന്ന സമയത്ത് ആ സ്വിച്ചിൽ പോയി ഇത് വന്നിട്ട് ഇങ്ങനെ സൈഡിൽ തട്ടി നിൽക്കുക ചെയ്യുന്നത് ഉള്ളിൽ. അപ്പോൾ നമ്മൾ ഇത് ഇളക്കുന്ന സമയത്ത്, ആ സ്വിച്ച് ഇളകുന്ന സമയത്താണ് ഇത് ബി സൗണ്ട് വരുന്നത്. അപ്പോൾ ഇത് ഭയങ്കര യൂസ്ഫുൾ ആയ സാധനമാണെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ ഇതിന് ടെക്നിക്കലി കുറേ പ്രശ്നങ്ങളുണ്ടെന്നാണ് തോന്നുന്നത്. നമ്മൾ ചുമ്മാ ഇത് ഇട്ട് ഇളക്കി കഴിഞ്ഞാൽ പോലും ഇതിങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിത് രാത്രിക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും, ഇപ്പോൾ നമ്മുടെ മക്കളായാൽ പോലും ആരെങ്കിലൊക്കെ വന്ന് ഇളക്കുക, അല്ലെങ്കിൽ ഒരു പൂച്ച, ഈവൻ കഥകിന് പൂച്ച വന്ന് തട്ടിയാൽ പോലും ഇത് ജസ്റ്റ് ഇളകിയാൽ ഇത് കരയാൻ തുടങ്ങും. അങ്ങനെ കരയാൻ തുടങ്ങി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ രാത്രിയൊക്കെ. ഇത് ഭയങ്കര സൗണ്ടിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ഏകദേശം ഒരു 100 മീറ്റർ ഒക്കെ കവർ ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഒരു സൗണ്ട്. ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ ഇത് അത്ര വലിയ യൂസാണോ എന്ന് ചോദിച്ചാൽ യൂസ്ഫുള്ളാണ് സാധനം. പക്ഷേ ഇത് റെഗുലറായിട്ട് ഉപയോഗിക്കാനൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ സംഭവം കിടുക്കാച്ചി സാധനം, സൂപ്പർ സാധനം.
ഇതുപോലത്തെ ഒരു ലോക്ക് ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ നിങ്ങളും കണ്ടു, സൂപ്പർ സാധനമാണ്, സൂപ്പർ സാധനം.